പച്ച മലയാളത്തിൽ പറഞ്ഞ തീറ്റ മത്സരം. തീറ്റ മത്സരം നമ്മൾ തമ്മിലാ. അയ്യോ, ഇതിന് പണിഷ്മെന്റ് കൊടുത്തില്ലല്ലോ. ആൽബി ചേട്ടൻ എനിക്കൊരു ഉമ്മ തരണം. ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് ലിപ്പ് കൊടുക്കാൻ പോവാം. ഹലോ, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിന് ഒരു പ്രത്യേകതയുണ്ട്. കാരണം ഞാൻ മാത്രമേ ഉള്ളൂ, അല്ല കേട്ടോ, ആൽബി ചേട്ടനുണ്ട്. ഇപ്പം ഞാൻ നിൽക്കുന്നത് വെൽവെറ്റ് ജോൺ എന്ന് പറയുന്ന ഒരു കഫേ ആൻഡ് റെസ്റ്റോറൻറ്റിലാണ്. ഇത് വരുന്നത് നമ്മുടെ ശാസ്തമംഗലത്ത് നിന്ന് കുറച്ചുള്ളിലേക്കുള്ളൊരു റോഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു എപ്പിസോഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, കുറേ നാളായിട്ട് എല്ലാവരും നമ്മുടെ വീഡിയോസിന് താഴെ വന്നിട്ട് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ചേച്ചി എന്തെങ്കിലും ഒരു ചലഞ്ചിങ് വീഡിയോ ചെയ്യാവോ, അല്ലെങ്കിൽ ആൽബി ചേട്ടൻ എന്തെങ്കിലും സർപ്രൈസ് കൊടുക്കാവോ, എന്തെങ്കിലും പ്രാങ്ക് ചെയ്യാവോ, അങ്ങനെ കുറേ. നമ്മൾ അങ്ങനത്തെ വീഡിയോസൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല, അറിയാലോ. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു ഒരു ആൽബി ചേട്ടനൊരു സർപ്രൈസ് ആയിട്ട് ഒരു ചലഞ്ചിങ് വീഡിയോ ചെയ്യാം. ഞാൻ ഈ ആൽബി ചേട്ടൻ നമുക്ക് എന്തെങ്കിലും ചലഞ്ചിങ് വീഡിയോ ചെയ്യാം ഇങ്ങനെ ആൽബി ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ആൽബി ചേട്ടൻ പറഞ്ഞു ഫുഡുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്താലോ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ആൽബി ചേട്ടൻ്റെ അടുത്തൊന്നും ഡിസ്കസ് ചെയ്യാൻ പോയില്ല, ആൾക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഫ്രീ ആയിട്ടുള്ളൊരു ദിവസമാണ്. അപ്പോൾ ആൽബി ചേട്ടൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ, നമുക്ക് പുറത്ത് പോയി ഫുഡ് കഴിക്കാം. എനിക്കിവിടെ പരിചയമുള്ളൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, നമുക്ക് അവിടെ പോയി ഫുഡ് കഴിക്കാം, അവിടുത്തെ ഫുഡൊക്കെ ഭയങ്കര ടേസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആളെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ഫുഡ് ചലഞ്ചിങ് വീഡിയോ ആണ്. ആൽബി ചേട്ടൻ ഇപ്പം എൻ്റെ അടുത്തില്ല. ഈ ഇവിടെ ഒരു പ്രത്യേകതയുള്ള ഒരു പ്ലേസാണ്. നമുക്കിവിടെ വരും ഭയങ്കര കാം ആൻഡ് ക്വയറ്റായിട്ട് നമുക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ആശ്വാസം കിട്ടുന്ന പോലത്തെ ഒരു നിറയെ പ്ലാന്റൊക്കെ ഉള്ളൊരു ഭയങ്കര ഒരു പോസിറ്റീവ് ഒരു വൈബ് കിട്ടുന്ന ഒരു പോലത്തെ ഒരു പ്ലേസാണ് ഇവിടെ. അപ്പോൾ ആൾ ഇവിടെ കണ്ടപ്പോൾ തന്നെ ഇവിടുത്തെ സ്ഥലങ്ങൾ കാണാനും ഇങ്ങനെ നോക്കി അങ്ങോട്ട് പോയിട്ടുണ്ട്. നമുക്ക് ആൽബിച്ചൻ്റെ അടുത്തേക്ക് പോവാം. ബാ. ഹലോ, എന്നിട്ട് എവിടെ? അങ്ങനൊന്നും ചെയ്യാൻ പാടില്ലാന്ന് അവര്. ഇതെന്തിട്ടാ കാണിക്കുന്നത്? വാ ഇങ്ങട്. ബാ, ഇത് ഫുഡ് കഴിക്കണ്ടേ? അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല കേട്ടാ. ഈ കൊച്ചു കുട്ടികളെ നമ്മൾ കൊണ്ടുവരില്ല എവിടെയെങ്കിലും. അങ്ങനെ ആൽബിച്ചേട്ടനെ കൊണ്ടുവന്ന അല്ല, ഇൻട്രോ പറഞ്ഞതാ. നമുക്ക് ഇഷ്ടപ്പെട്ട കുറേ വെറൈറ്റി ഫുഡുള്ള റെസ്റ്റോറൻ്റ് ആണ്. റെസ്റ്റോറൻറ്റിൻ്റെ ബാക്കി വിശേഷങ്ങളും നമ്മുടെ വിശേഷങ്ങളെല്ലാം ആൽബി ചേട്ടനെയും കൂടി ഇരുത്തിയിട്ട് ഞാൻ അകത്ത് പോയിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാവേ. നല്ലൊരു ആംബിയൻസ് ഉണ്ട്. അതെ, ഞാൻ ആംബിയൻസിന്റെ കാര്യം അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഉള്ളിലേക്ക് പോവാം. ബാ. അപ്പൊ അതാണ് സംഭവം. ഇതെനിക്ക് കണ്ടാൽ മനസ്സിലാവില്ല. മെഴുതിരി കത്തിച്ചിട്ട് അടച്ചു വെച്ചു കഴിഞ്ഞാൽ ക്യാൻഡിൽ ലൈറ്റ് ഡിന്നറല്ലേ. അപ്പൊ അതാണ് സർപ്രൈസ് ആയിട്ട് പൊന്നു എനിക്ക് തന്നത്. ഇതാരെ ചവിട്ടി വയ്ക്കാനുള്ള ഇതാണിത്. ചെമ്പരത്തിപ്പൂ സർപ്രൈസ് തന്നെ. സർപ്രൈസ് ആണ് ക്യാൻഡിൽ ലൈറ്റ് ഡിന്നർ. പ്രിയപ്പെട്ട പ്രേക്ഷകർ, എൻ്റെ ഭാര്യ എനിക്ക് തന്നിരിക്കുന്നത് ക്യാൻഡിൽ ലൈറ്റ് ഡിന്നറാണ്. അപ്പം ഇന്ന് ക്യാൻഡിൽ ലൈറ്റ് ഡിന്നർ നമ്മൾ പൊരിക്കും. അവിടെ ആൾക്കാരുണ്ട്. അവിടെ ആൾക്കാരുടെ കൂടെ ഞാൻ എൻ്റെ ഭാര്യ എടുത്തല്ലോ. ക്യാൻഡിൽ ലൈറ്റ് ഡിന്നർ അല്ല, പിന്നെ ബാർബർ ഈ അരണ്ട വെളിച്ചത്തിൽ കൊണ്ടിരുത്തിട്ട് അതല്ല. സത്യം പറഞ്ഞ ആൽബിച്ചേട്ടനടുത്ത് ഇത്ര നേരമായിട്ട് പറഞ്ഞിട്ടില്ല. സർപ്രൈസ് ഉണ്ട്. ഫുഡ് കഴിക്കാൻ തന്നെ. ഫുഡ് കഴിക്കാണ്ട് ഇവിടെ നല്ല രമണ കഥയിൽ ഞാൻ ഒരു വേറൊരു ട്വിസ്റ്റ് ഉണ്ട്. കുറെ നാളായിട്ട് നമ്മുടെ പ്രേക്ഷകരൊക്കെ നമ്മുടെ അടുത്ത് പറയുന്നുണ്ടല്ലോ ഒരു ചലഞ്ചിങ് വീഡിയോ ചെയ്യണം, അല്ലെങ്കിൽ ചേട്ടൻ എന്തെങ്കിലും പ്രാങ്ക് ചെയ്യണം. പ്രാങ്ക് ചെയ്യാൻ കൊണ്ടുവന്നാണ്. പ്രാങ്ക് ചെയ്യാൻ കൊണ്ടുവന്ന വിവരം അറിയും മോളെ. പറയട്ടെ, എന്നെ പ്രാങ്ക് ചെയ്യാൻ പറ്റൂല. പറയട്ടാ. ഞാൻ ഫുഡ് കഴിക്കുന്ന ഒരു ചലഞ്ചിങ് വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത്. ഓ, നീ ഫുഡ് കഴിക്കുന്ന ചലഞ്ചിങ് വീഡിയോ ഞാൻ വിളമ്പി തരും. ചലഞ്ചിങ് വീഡിയോ നമ്മൾ രണ്ടുപേരും ഫുഡ് കഴിക്കുന്നത്. പുട്ടടി മത്സരം. എന്തേ സന്തോഷായില്ലേ? പച്ച മലയാളത്തിൽ പറഞ്ഞ തീറ്റ മത്സരം. തീറ്റ മത്സരം നമ്മൾ തമ്മിലാ. എങ്കിട്ട് ചോറിട്, മീൻകറി ഇട്, മീൻ വറുത്തട്, ബീഫ് ഇട്. ആൾക്കാരൊക്കെ ഫ്രൈ ചേട്ടൻ എന്തിട്ടാ ചോറും മീൻകറിയും കഴിക്കാണ്ട് വീട്ടിൽ കിടന്ന് കഴിച്ചാൽ പോരെ? ചോറും മീൻകറി ഉണക്കാൻ എവിടെ പോയാ എനിക്ക് ചോറും മീൻകറി ഉണക്കാൻ. പിന്നെ എന്താ വെച്ചാൽ എടുക്ക്. ഇത് മത്സരമാണല്ലോ. ഫുഡിന്റെ തോറ്റ കഴിഞ്ഞാൽ എനിക്ക് എന്ത് തരും, നീ തോറ്റാ എനിക്ക് എന്ത് തരും? എനിക്ക് അത് ആദ്യം പറയണം. ആ ചോദ്യമാണ്. കാരണം നമ്മൾ വെറുതെ ഒരു ചലഞ്ചിങ് വീഡിയോ നമ്മളിരുന്ന് ബളബള വർത്താനം പറയണു, ഫുഡ് കഴിക്കണു, ജയിക്കണു, അതല്ല. ഇന്ന്
ആരാണോ തോക്കുന്നത് അവർക്ക് വേണ്ടിയിട്ട് ജയിക്കുന്നവർക്ക് ഇഷ്ടമുള്ള പണിഷ്മെന്റ് കൊടുക്കാം. ഞാനാണ് തോക്കുന്നതെങ്കിൽ ചേട്ടന് ഇഷ്ടമുള്ള പണിഷ്മെന്റ് ചേട്ടന് ഇഷ്ടമുള്ളത് എന്നോട് പറയാം. അപ്പൊ ഞാൻ എന്ത് ചേട്ടൻ പറഞ്ഞ ആ പണിഷ്മെന്റ് ഞാൻ ചെയ്യണം. ഗതികേടും ദുരവസ്ഥയും അടുത്ത ഏതാനും നിമിഷങ്ങളിലൂടെ കാണാം. ഇനി കൂടുതൽ പറയണ്ട, ഫുഡ് വരട്ടെ. അപ്പോൾ ഫുഡ് ഇവിടുത്തെ വെറൈറ്റി ഫുഡ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളിപ്പോൾ നിൽക്കുന്നത് വെൽവെറ്റ് ജോൺ എന്ന് പറയുന്ന ഒരു കഫേ ആൻഡ് റെസ്റ്റോറൻറ്റിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ കുറേ വെറൈറ്റി ഫുഡുകളുണ്ട്. അപ്പോൾ ആദ്യം തന്നെ എന്തായാലും തീറ്റ മത്സരമാണല്ലോ, യാതൊരു ഡൗട്ടില്ലാത്ത കാര്യമാണ്. എന്ത് കൊണ്ടുവച്ചാലും അതിൽ ഞാൻ ജയിക്കും. അപ്പം നമുക്ക് സ്റ്റാർട്ടർ തന്നെ ആദ്യം അവരുടെ അടുത്ത് ചോദിക്കാം. സ്റ്റാർട്ടർ പറ്റേ ആദ്യം തന്നെ കളർഫുൾ ആയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. കണ്ടപ്പോൾ തന്നെ കൊതി വരുന്നുണ്ട്. എന്താണ് എടാ ഇതിന്റെ പ്രത്യേകത എന്താണ്? ഷേക്ക് മൊജിറ്റോ, ബ്ലൂബെറിന്റെ മൊജിറ്റോ ആണിത്. ഫ്രഷ് ബെറി ആണ്, മൊജിറ്റോ ആണ്. അപ്പൊ നല്ല ഭംഗിയായിട്ട് അവർ സെറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊരു വൻ ചതിയായിരുന്നു. എന്തേട്ടാ? കാരണം ജീവിതത്തിൽ ഇന്ന് വരെ തണുത്തോ, ഓൾറെഡി എനിക്ക് ചെറിയൊരു ത്രോട്ട് ഇൻഫെക്ഷൻ വന്നിട്ടിരിക്കുകയാണ്. എനിക്ക് തണുത്തതൊന്നും ജീവിതത്തിൽ ഒരിക്കലും കഴിക്കാൻ പറ്റാത്ത ഒരാളാണ്. എന്ന് വെച്ചാൽ ഒരു സ്പൂണ് തണുത്ത വെള്ളം കുടിച്ചാൽ 2 മാസം ചുമക്കണം. അപ്പോൾ ഓൾറെഡി ത്രോട്ട് ഇൻഫെക്ഷൻ ഉള്ളതുകൊണ്ടും ജീവിതത്തിൽ ഇന്ന് വരെ കഴിക്കാത്തത് കൊണ്ടും എനിക്കിത് കഴിക്കാൻ പറ്റില്ല. എനിക്ക് പകരം ഡ്യൂപ്പിന് വയ്ക്കാൻ പറ്റുമോ? ഇല്ല, അതൊന്നും പറ്റില്ല. അപ്പം ഞാൻ എന്തായാലും മത്സരം സ്റ്റാർട്ട് ചെയ്യാൻ പോണ്. നിലവിളി മ്യൂസിക് ഇടും, നിലവിളി മ്യൂസിക്. എനിക്ക് കഴിച്ചോക്ക്. മത്സരമാണെന്ന് മറന്നുപോയി ഒരു നിമിഷം. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു മത്സരത്തിന് നിയമാവലി വേണം. ഒന്നാമത് കാണുമ്പോൾ എനിക്ക് കുടിക്കാൻ തോന്നുന്നുണ്ട്, പക്ഷെ ഇത് കഴിക്കാൻ പറ്റാത്ത അവളുടെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കും. ഒരു നോൺ വെജ് കഴിക്കാത്ത ഒരാളുടെ അടുത്ത് ചിക്കൻ ഫ്രൈ കൊണ്ടുപോയിക്കണ പോലെയാണിത്. എനിക്ക് കഴിക്കണമെന്ന് പക്ഷെ ആഗ്രഹമുണ്ട്, പക്ഷെ കഴിക്കാൻ പറ്റില്ല. സത്യമായിട്ടും ഇവിടെ വന്നിട്ട് വെറുതെ പുകഴ്ത്തി പറഞ്ഞാൽ ഈ ഭക്ഷണ സത്യം ഇത്രയും ടേസ്റ്റുള്ളൊരു മൊജിറ്റോ ഞാൻ ഇതുവരെ ഞാൻ കഴിച്ചിട്ടില്ല. ഒരു രക്ഷയില്ല. ഇതിപ്പോൾ ഞാൻ ഫുള്ളും കുടിക്കാത്തെന്താണെന്നറിയോ? ഇനി മത്സരങ്ങളുണ്ടല്ലോ. അപ്പം ഞാൻ തോറ്റൂല്, ഞാൻ അറിയാതെ പകുതിയും കൂടെ കുടിച്ചു പോയി. അപ്പം ഞാൻ അടുത്ത ഫുഡ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്തായാലും അയ്യോ ഇതിന് പണിഷ്മെന്റ് കൊടുത്തില്ലല്ലോ. പണിഷ്മെന്റ് ആണ് ഞാൻ എൻ്റെ മൊജിറ്റോ നിനക്ക് തന്നത്. എന്റെ മൊജിറ്റോ നിനക്ക് തന്നില്ലേ? നീ ഒരു നാണോ ഇല്ലാതെ അത് മുഴുവൻ ഇരുന്ന് മടമടാന്ന് കുടിച്ചില്ലേ, പച്ച കാടി കുടിക്കണം. അപ്പൊ എനിക്ക് ഗിഫ്റ്റും വേണം. എന്ത് ഗിഫ്റ്റ്? എന്തായാലേ ഇവിടെ കുറേ സുന്ദരി പെൺപിള്ളേർ വരുന്നുണ്ട്. ഹലോ, ഞാൻ പറഞ്ഞു തീർന്നില്ല, അവിടെ നിൽക്ക്. അപ്പൊ അവരെ വിചാരം ഇപ്പൊ എന്നെ അവരിപ്പോ സീരിയലിലൊക്കെ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. അപ്പൊ അവര് വിചാരിച്ചിട്ടുണ്ടാവും ആൽബി ചേട്ടൻ എന്നെ ഇന്റർവ്യൂ ചെയ്യാൻ എന്തെങ്കിലും കൊണ്ടുവന്നായിരിക്കും. ഇയാൾക്കാണെങ്കിൽ അവര് വന്നതിന് ശേഷം എന്നെ മൈൻഡ് ചെയ്യേണ്ടതേ ഇല്ല, എന്ന് വെച്ചാൽ ഭയങ്കര ജാടായിട്ടിരിക്കുക. അതുകൊണ്ട് ആൽബി ചേട്ടൻ എനിക്കൊരു ഉമ്മ തരണം. ശരി, ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് ലിപ് കൊടുക്കാൻ പോവാണ്. ലിപ് ലോക്ക് അല്ല, സാധാരണ കവിളുള്ളൊരു ഉമ്മ തന്നാൽ മതി. കാരണം അതല്ല, എനിക്ക് നല്ല കുറച്ചുകൂടി കൂടിയ പണിഷ്മെന്റ് തരും. വേണ്ട, അത് വീട്ടിൽ പോയിട്ട് ശരി. ഓക്കെ, ഇത് സിമ്പിൾ പണിഷ്മെന്റ് ആണ്. പക്ഷെ ആൽബി ചേട്ടന് അതങ്ങ് ഇഷ്ടപ്പെട്ടത് എനിക്ക് അറിയാം. എന്നാലും പോട്ടെ, പാവല്ലേ. ഫസ്റ്റ് നമ്മൾ ഇനി അൽജർ എന്തോരം അപ്പൊ എന്തായാലും ഇനി അടുത്ത ഫുഡ് നമുക്ക് ഓർഡർ ചെയ്യാം. അടുത്തത് പോട്ടെ, സൂപ്പ്, ബ്രൊക്കോളി ആൻഡ് ആൽമണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു സൂപ്പ് കഴിക്കണത്. കാരണം നമ്മൾ നോർമലി ഒരു ഷോപ്പിൽ പോകുമ്പോൾ, റെസ്റ്റോറൻറ്റിൽ പോകുമ്പോൾ ചിലപ്പോൾ മട്ടൺ സൂപ്പ് ഉണ്ടാവും, എന്താണ് ഹോട്ട് ആൻഡ് സോറോ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചിക്കൻ സൂപ്പ്, അങ്ങനത്തെ സൂപ്പുകളാണെങ്കിൽ നമ്മൾ, അല്ലെങ്കിൽ വെജ് സൂപ്പ്. പക്ഷേ ഈ സംഭവം ആദ്യമായിട്ടാണ് കഴിക്കുന്നത്, ബ്രൊക്കോളി ആൻഡ് ആൽമണ്ട്. അപ്പോൾ ടേസ്റ്റ് ഞാൻ ഇതുവരെ ടേസ്റ്റ് ചെയ്തിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഇത് ഇവിടുത്തെ വേറൊരു അല്ലേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡിഷാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. താങ്ക് യു. അങ്ങനെയല്ല, അങ്ങനെയല്ല സൂപ്പ് കുടിക്കുന്നത്. ആലുമ്പ് കാണിക്കുന്നത്. കഴിയാറായോ? ഇത് വാശി തീർത്തതാണ്, ഇത് മനഃപൂർവ്വം വാശി തീർത്തതാണ്.
തീറ്റ മത്സരം എന്ന് പറഞ്ഞാൽ ഒരു വാശിയാണ്. തണുത്ത സാധനം കൊണ്ടുവച്ച് കഴിഞ്ഞ പ്രാവശ്യം നീ എന്നെ പറ്റിച്ചു. ചന്തുവിന്റെ മറ്റേ ചുരുകേര മറ്റേ മാറ്റച്ചുരുക ചോദിച്ചപ്പോൾ ചന്ദൂര് ചുരിദാറാ വടക്ക വീരഗാഥയിൽ ചന്തു മറ്റേ മാറ്റച്ചുരുക ചോദിച്ചപ്പോൾ മറ്റേ മുളയാണി വെച്ച് ഉണ്ടാക്കി ചുരുക കൊടുത്ത പോലെ നീ നേരത്തെ ഐസ്ക്രീം തണുത്തത് കൊണ്ടുവന്ന് എന്നെ പറ്റിച്ച് ചതിച്ച്. ഇപ്രാവശ്യം ഞാൻ ജയിച്ചു. ഇനി ഞാൻ പറയണ നീ ചെയ്യണം. ചേട്ടന് ഭയങ്കര ഇഷ്ടപ്പെട്ടാ? എനിക്കിന്റെ കളർ നോക്ക് നല്ലൊരു സത്യം പറഞ്ഞാൽ കളർ ടേസ്റ്റ് ഒന്നും നോക്കിയില്ല, പക്ഷെ നല്ല രുചിയുണ്ട്. പിന്നെ ഈ പറഞ്ഞ ബ്രൊക്കോളിയും ഇതാണല്ലോ, ബ്രൊക്കോളി നല്ലതാണ്, ഹെൽത്തിയാണ്. ആൽമണ്ടും സൂപ്പറാണ്. അതിൻ്റെ രണ്ടിനും നല്ല ടേസ്റ്റ് ഉണ്ട്. ഒന്നും നോക്കില്ല, ജയിക്കാന്നുള്ളത് മാത്രമല്ലോ. ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കുന്നു. അപ്പോൾ നേരത്തെ എന്തോ പറഞ്ഞിട്ടുണ്ടായാലും വെല്ലുവിളി എന്തായിരുന്നു? ഞാൻ സിമ്പിളാണ് എല്ലാം തന്നത്. ശരിയാ. ഒരു കാര്യം ചെയ്യും, ഒരു 101 ഏത്തട്ടോളൂ. 101 ഏത്തോ? ബുദ്ധിമുട്ടാണ് ചേട്ടാ. എന്നാ ഒരു കാര്യം ചെയ്യും, എന്റെ ഭർത്താവാണ് ഈ ലോകത്തിലെ ഏറ്റവും സുന്ദരൻ, എന്റെ ഭർത്താവാണ് ഈ ലോകത്തിലെ ഏറ്റവും നല്ല സുന്ദരൻ എന്ന് 3 വട്ടം പറയണം. ഇതിലും വലുത് 101 ഏറ്റുന്ന ഏത് വേണം ഇപ്പൊ തീരുമാനിക്കാം? ഭർത്താവിൻ്റെത്. എന്റെ ഭർത്താവാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ സുന്ദരൻ. ഫീല് വരട്ടെ, ഫീല് വരുന്നില്ല, ഫീല് വരട്ടെ. എന്റെ ഭർത്താവാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ സുന്ദരൻ. മോളെ കേട്ടാ? എന്റെ ഭർത്താവുണ്ടല്ലോ, എന്റെ ഭർത്താവാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ സുന്ദരൻ. അല്ല 3 ആയി. എന്താ ഗിഫ്റ്റ് വേണ്ടെന്ന് പറയും. ഇനി ഗിഫ്റ്റ് ഉണ്ട്. ജയിച്ചവർ ഗിഫ്റ്റ് വേണ്ട. അല്ല ഗിഫ്റ്റ് വേണ്ടെങ്കിൽ വേണ്ട. അല്ല എന്നാ തന്നത് തിരിച്ചു തന്നു, തന്നത് തിരിച്ചു തന്നു. ആ തന്നോ? ഈ ഒരു നാണം. ആ തന്നോ? തന്നോ? ആൾക്കാർ ആ തന്നോ? ആ പെൺകുട്ടി കുറെ നേരം മോള് പോ. എന്താ പറയുക, ഞാൻ പോണെങ്കിൽ ആ പെൺപിള്ളേർ പോട്ട് തന്നോ? അതാണ്. അപ്പറേ ഫുഡ് വരുന്നുണ്ട്. ഇത് മിക്കവാറും ആൽബിച്ചേട്ടൻ തന്നെ വിൻ ചെയ്യണ പോലെ ഉണ്ട്. ഇത് എന്താണ് മോനെ? എൻ്റെ ബാർബിക്യൂന്റെ വിങ്സ് ആണ് അല്ലേ? ഞാൻ നിങ്ങൾക്ക് കാണിച്ചേരാം, ഇത് കണ്ടാലേ മനസ്സിലാവും. നല്ല കോഴിക്കോടൻ അലുവ ഇരിക്കുന്ന പോലെ തന്നെ ഇരിക്കുന്നത്. അതെ. അപ്പൊ ഇതെങ്ങനെ? ഇത് മുഴുവൻ ഇത് രണ്ടും ഞാൻ കഴിക്കണോ? എങ്കിൽ ഞാൻ ജയിക്കൂ. ഒരു പ്ലേറ്റാ നിങ്ങളുടെ പ്ലേറ്റ്, ഇത് എന്റെ പ്ലേറ്റ്. അപ്പൊ ഞാൻ അത് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. എത്ര കഷ്ണം കഴിക്കണം? ഒരു കഷ്ണത്തിനാണോ? ഇത് മുഴുവൻ ഒരു ഐറ്റം ആണ്. ഇതിൽ നമ്മൾ എത്രത്തോളം ഫുൾ മാക്സിമം കവർ ചെയ്യും എന്നതാണ് ഇന്നത്തെ മത്സരം. റെഡി? 1 2 3 സ്റ്റാർട്ട്. മര്യാദക്ക് തിന്ന. അപ്പുറത്തായിരിക്കുന്ന ആൾക്കാരൊക്കെ തോന്നുന്നു നമ്മൾ പട്ടണം നടന്നിട്ട് വന്നിട്ട് ചിക്കൻ ഇതുവരെ കാണാണ്ട് കഴിക്കുന്ന ആൾക്കാരാണ്. ഈ അപ്സരത്തിനെ കാണുമ്പോഴേ പണ്ട് അരി പഠിപ്പിക്കുന്ന മെഷീനൊക്കെ ഉണ്ട് നാട്ടില്. അത് സഞ്ചിങ്ങനെ ചേർത്തിട്ട് ഇട്ട് കൊടുക്കും. നെല്ലൊക്കെ കൊടുക്കൂലേ? അതുപോലെ കോൺസെൻട്രേഷൻ കളയരുത്. ശരി, തോറ്റാ? അപ്പൊ ഈക്വൽ മാറ്. ചേട്ടനും ചിക്കൻ്റെ 3 പീസ് ബാലൻസ് ഉണ്ട്, എനിക്കും ഉണ്ട്. പക്ഷെ ഞാൻ ഇത് ഓൾമോസ്റ്റ് കുറേ കംപ്ലീറ്റ് ചെയ്തു. നീ തന്നെ ജയിച്ചു, സമ്മതിച്ചു. അപ്പം ഞാൻ വിൻ ചെയ്തേ. എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്? ഫുഡ് സൂപ്പറായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ ഇത് ഇത്തിരി സമയമെടുത്ത് സ്വസ്ഥമായിട്ട് വീട്ടിൽ നിന്ന് കഴിക്കണമെങ്കിൽ 4-5 പ്ലേറ്റ് ഞാൻ കഴിക്കും. കാരണം എന്താ അറിയോ, ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചു, വയറ് നിറയെ ഫുഡ് കഴിച്ചിട്ടാണ് വന്നത്. ഇവിടെ വന്നിട്ട് ഇത് 3ാമത്തെ ഐറ്റമാണ് അല്ലേ? 3ാമത്തെ ഫുഡാണ് ഞങ്ങൾ ഈ കഴിക്കുന്നത്. എന്നിട്ട് പോലും ഇത്ര ഇതായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റണമെങ്കിൽ ഈ ഫുഡിൻ്റെ ടേസ്റ്റ് കൊണ്ട് മാത്രമാണ്. മത്സരം കഴിഞ്ഞാൽ കഴിക്കാൻ പാടില്ല. അങ്ങനെ ചിക്കന്റെ പണിഷ്മെന്റ് അല്ലെങ്കിൽ കോഴിയുടെ കാര്യത്തിൽ നീ എന്നെ തോൽപ്പിക്കും. പണിഷ്മെന്റ് എന്താ? പണിഷ്മെന്റ് ഒന്നും വേണ്ട, ഞാനല്ലേ തീരുമാനിക്കണത്. ഞാൻ നിങ്ങൾക്കാണ് പണിഷ്മെന്റ് ആണ് എന്നെ ഇങ്ങോട്ട് കടിക്കാൻ. അടങ്ങ അവിടെ. ഞാൻ പറയാം, എന്തായാലും പാവല്ലേ നമ്മള്, നശിപ്പിക്കല്ലേ. കാരണം ഭർത്താവല്ലേ, ആൽബി ചേട്ടൻ നന്നായിട്ട് കുക്ക് ചെയ്യും, അത്യാവശ്യം പണിയെടുക്കാനൊക്കെ അറിയാം. ഇച്ചിരി മടിയുണ്ടെന്നേ ഉള്ളൂ. പക്ഷെ അതൊക്കെ കൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാൻ പോണു. അടുത്ത ആഴ്ച ഒരാഴ്ചത്തെ വീട്ടിലെ പണി മുഴുവൻ ചേട്ടൻ എടുത്തോ. വേണ്ട, നീ എടുത്തോ. ചേട്ടൻ എടുത്തോ, അത് പണിഷ്മെന്റ്. ഞാൻ പറയണ അങ്ങോട്ട് കേട്ടാ മതി.
ഇനി ഗിഫ്റ്റ് ശരി, അപ്പൊ നീ പൈസ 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 500 രൂപ തൊട്ട് ഗിഫ്റ്റ് തരണം. 500 രൂപ തൊട്ട്. ഗിഫ്റ്റ് 500 രൂപയോ? ആ എടീ, 400. ഞാനൊരു കാര്യം 2 ഫ്രഞ്ച് ഫ്രൈസ് കൂടുതൽ 300 300 200 ചക്കരക്കുട്ടി 150 പോർന്നു 150 100 100 ഒന്നാമത് 50 രൂപ താട്ട്. 2 ഫ്രഞ്ച് ഫ്രൈസ് 50 രൂപ. 50 രൂപയാണ് കഷ്ടപ്പെട്ടത്. 50 എന്തെങ്കിലും കാശൊന്നുമില്ല, ഞാൻ തന്നെ എങ്ങനെയാണ് ചേട്ടനും പോയി പൊട്ടനും പോയി. നോട്ടും കിട്ടി, നോട്ടും കിട്ടി. 50 രൂപ കിട്ടി. അടുത്തത് വരട്ടെ. മുതലാളി വരണ്ടേ അടുത്തതിന് ഇപ്പൊ 50. അടുത്തതിന് ഞാൻ ഓണർ, നമ്മൾ ഇതിന്റെ ഓണർ വരുന്നുണ്ട്. രാജേഷ്, നമുക്ക് ആളെ കൂടി ഒന്ന് പരിചയപ്പെട്ടിട്ട് ബാക്കി സംസാരിക്കാം. അപ്പം നമ്മളിപ്പോ വെൽവെറ്റ് ഡോണിലാണെന്നുള്ളത് പറഞ്ഞു. എനിക്ക് ഇപ്പൊ നമ്മുടെ കൂടെ ഉള്ളത് ഇതിന്റെ ഓണറാണ്. അതെ, മിസ്റ്റർ രാജേഷ്. അദ്ദേഹം കോവളത്തുകാരനാണ്. ഇപ്പൊ താമസം വെങ്ങാനൂര്. നമ്മുടെ ഈ സ്ഥലം ഇരിക്കുന്നത്, ഇപ്പൊ നമ്മളിരിക്കുന്ന സ്ഥലമുള്ളത് ശാസ്തമംഗലത്താണ്. ശാസ്തമംഗലത്ത് തൊട്ടടുത്ത് തന്നെ ഇവിടെ എന്താ പറയാ ലാൻഡ്മാർക്ക്, കുറുപ്പ് ലൈൻ. അതുപോലെ തന്നെ ഇവരെ ഹോട്ടലിൽ തുടങ്ങിയിട്ടും ഒരുപാട് വർഷമായില്ല, 50 വർഷത്തിലധികം ആയില്ല അല്ലേ? ഏകദേശം 50 വർഷം ആവാറായി. അപ്പൊ 77 എന്ന് പറയുമ്പോൾ 45 വർഷമായി. അതാരാണ് തുടങ്ങിയത്? ഗ്രാൻഡ് ഫാദർ ആയിട്ട് തുടങ്ങിയത്. കോവളത്തായിരുന്നു. അതിന്റെ ചിത്രങ്ങൾ കുറേ നമ്മൾ ഈ കടന്നു വരുന്ന സ്ഥലത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതെ, പഴയ കുറെ നമ്മള് ശരിക്കും ഞങ്ങളൊക്കെ, ഞാൻ ആ പിക്ക് കണ്ടപ്പോഴേ ശരിക്കും നമ്മളിപ്പോ പോകുന്ന കോവളം അതാണെന്ന് പറഞ്ഞപ്പോ അയ്യോ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകുന്നതാണ്. ഞങ്ങളൊരു ഗ്യാപ്പ് കിട്ടി അപ്പൊ പോകുന്ന ബീച്ചുകളാണ് ഇവിടുത്തെ. കോവളം, വിഴിഞ്ഞം, ശംഖുമുഖം, അങ്ങനത്തെ ബീച്ചുകളാണ്. വെട്ടുകാട് പള്ളി, വേളി. അപ്പൊ ശരിക്കും ആ ഒരു പിക്ചർ കണ്ടപ്പോ, ആ ഒരു ഫോട്ടോ കണ്ടപ്പോ നമ്മളൊക്കെ പോകുന്ന ഇപ്പോഴത്തെ കോവളമാണ് അതൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഓരോ വർഷവും ചെല്ലുന്തോറും വരുന്ന മാറ്റങ്ങളല്ലേ. അല്ല, പ്രത്യേകിച്ചും ഒരു ഫോറിനേഴ്സ് വന്നിട്ട് ആ ഷോപ്പിൽ നിന്ന് ഫുഡ് കഴിക്കുക, അവരവിടുത്തെ ഫോട്ടോ എടുക്കുക, എന്നിട്ട് അവർ പേരിടുക, അവർ ആ ഫോട്ടോ അയച്ചു കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ ആ ഫുഡിന് ഉള്ളൊരു ഇമ്പോർട്ടൻ്റ് വെച്ചിട്ട് അല്ലേ. നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ കയറുമ്പോൾ ഫുഡ് കഴിക്കുമ്പോൾ നമുക്ക് ആ ഫുഡ് ഇഷ്ടപ്പെട്ടാലേ നമ്മൾ വീണ്ടും പോവുള്ളൂ. അങ്ങനെയാണ്. കാരണം അന്ന് ഒത്തിരി ഫുഡൊന്നും ചെയ്യാനൊന്നും ആർക്കും അറിയത്തില്ല. അതെ, പറഞ്ഞ ഒരു യൂറോപ്യൻ സ്റ്റൈലിലോ അങ്ങനത്തെ ഒരു സ്റ്റൈൽ അറിയാം. അന്ന് സാധാരണ നാടൻ ഫുഡായിരിക്കും. നമ്മുടെ സാധാരണ കൊടുക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് സാധാരണ ദോശ, കഞ്ഞിയും പയറും കഴിച്ചും മടുത്ത സായിപ്പന്മാർക്ക് ആദ്യമായി അവരെ ടേസ്റ്റുള്ള ഫുഡ് ഉണ്ടാക്കി കൊടുത്തു. അല്ല, അങ്ങനെ ഉണ്ടാക്കുന്നത് അവരിൽ നിന്ന് പഠിക്കുന്നതാണ്. അവർ തന്നെ പറഞ്ഞു കൊടുക്കും. ചില ഇപ്പം തന്നെ നമ്മൾ കോവളം സാലാഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ മെനുവിൽ ഒരു ഡിഷുണ്ട്. അതുണ്ടെന്ന് പറഞ്ഞുകൂടെ, അതിപ്പോ നമുക്ക് കഴിക്കണം. അതെ, അതിന്റെ പ്രത്യേകത എന്താണ്? ഒരു മിനിറ്റ്, അത് വരട്ടെ. അപ്പൊ കോവളം സലാഡ് അല്ലേ? കോവളം സലാഡ് എന്ന് പറഞ്ഞിട്ട് ഇവരുടെ ഒരു സ്പെഷ്യൽ ആണ്, ഭയങ്കര കളർഫുൾ ആണ്. അപ്പൊ എന്താണ് ചേട്ടൻ്റെ, അപ്പൊ നമ്മൾ ഇതിന് പറഞ്ഞു കൊടുക്കുന്നതിനെക്കാട്ടിലും അല്ലേ ആള് തന്നെ പറയുമ്പോ എന്താണ്? കോവളത്താണ് ആളുടെ അമ്മ വീട് അല്ലേ? അമ്മയുടെ സ്ഥലം അങ്ങനെയാണ്. പക്ക കോവളംകാരനാണ്. ഈ സാലഡിന്റെ പ്രത്യേകത എന്താ എന്ന് വെച്ചാൽ, ശരിക്കും നമുക്ക് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ സാലഡ് വേണമല്ലോ. ഞങ്ങൾ കോവളത്ത് റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. കോവിഡ് വന്നതിന് ശേഷം അത് ഇപ്പം ക്ലോസ്ഡ് ആണ്. ഞങ്ങൾ അടുത്ത സീസണിൽ ഓപ്പൺ ചെയ്യും. അപ്പം അവിടുത്തെ ഒരു സ്പെഷ്യൽ സാലഡായിരുന്നു. പിന്നെ ഞങ്ങൾ കോവളം ബീച്ച് സലാഡാണെന്നാണ് പേരിട്ടിരുന്നത്. ഇവിടെ ഞങ്ങൾ ബീച്ച് ഇല്ലാത്തതുകൊണ്ട് കോവളം സാലഡ്. പ്രത്യേകത വേറെ ഒന്നുമില്ല. അന്ന് ഫോറിനേഴ്സ് അന്ന് തുടക്കത്തിൽ ഈ വരുന്ന സമയത്ത് 70s 80s വരുമ്പം അവർക്ക് സാലഡ് എന്ന് പറയുമ്പം നമ്മുടെ വീട്ടിലുള്ളവർക്ക് അറിയത്തില്ല സാലഡ് എന്താണെന്ന്. ഇമ്പോർട്ടന്റ്. നമ്മൾ വില്ലേജ് ആൾക്കാരാണ്. അപ്പം അവർക്ക് ഈ പറഞ്ഞതുപോലെ ഒരു സാലഡ് എന്ന് പറയുമ്പോൾ സാലഡ് അതെന്ത് സാധനം എന്നൊരു അവർ തന്നെയാണ് ഇത് പ്രിപ്പറേഷൻ പറഞ്ഞു കൊടുക്കുന്നത്. അന്ന് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നുമില്ല. അന്ന് ജസ്റ്റ് വെജിറ്റബിൾ, സോൾട്ട്, പെപ്പർ, ലൈം ഇത്രയുള്ള ഡ്രസ്സിങ്ങിലാണ് ചെയ്യുന്നത്. പിന്നെ അതിൽ എന്തെങ്കിലും ഗിൽഡ് ഫിഷോ പ്രോൺസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഫ്രൈ ചെയ്തോ ജസ്റ്റ് പ്ലെയിൻ ഗിൽഡ് ചെയ്തിട്ട് അതിൻ്റെ മേളിൽ വെച്ചിട്ട് കൊടുക്കും. വെറ്റീസ് ഒന്നും ഇല്ല, സാധാരണ നമ്മുടെ വെജിറ്റബിൾസ്. സൂപ്പർ മാർക്കറ്റുകൾ അങ്ങനെ വന്നതാണ്. അന്ന് പേരൊന്നുമില്ല, അങ്ങ് സാലാഡായിട്ട് ഇങ്ങനെ കൊടുക്കുമായിരുന്നു. ഞാൻ 2015 റെസ്റ്റോറൻറ്റ്, ഫാമിലി റെസ്റ്റോറൻറ്റ്, എൻ്റെ ആൻറ്റിയുടെ പ്രോപ്പർട്ടി ആയിരുന്നു എടുക്കുന്നത്. 2015 സ്റ്റാർട്ട് ചെയ്യണം. അപ്പം ഞങ്ങൾ അന്ന് എടുത്ത ഒരു സ്പെഷ്യൽ സാലഡ് വേണമെന്ന് തോന്നിയിട്ട് അങ്ങനെ ചെയ്തതാണ്. പക്ഷേ ഇന്ന് അതിൻ്റെ ഒരു രൂപം മാറ്റി ഞങ്ങളത് കുറച്ചും കൂടെ ഇവരുടെ കയ്യിൽ നിന്നൊക്കെ മോഡിഫൈ ചെയ്തു. മാങ്ങയെ കൊടുക്കുമായിരുന്നു. നമ്മുടെ റോ മാംഗോ, സാധാരണ പച്ച മാങ്ങയൊക്കെ
കട്ട് ചെയ്ത് കൊടുക്കും. പിന്നെ അതിൻ്റെ ഡ്രസ്സിങ് ഇപ്പം മാറിയിട്ടുണ്ട്. ഞങ്ങൾ റെഡ് വൈൻ വിനീഗർ, പിന്നെ അതുപോലെ അതിൻ്റെ നമ്മുടെ ഒരു സീക്രട്ട് ഒരു അതെ എല്ലാവർക്കും ഉണ്ടാവും. അത് KFC പോലെയാണ്, പുറത്ത് പറയില്ല. പിന്നെ ലെറ്റീസ് മറ്റുള്ള വെജിറ്റബിൾ എക്സോട്ടിക് വെജിറ്റബിൾ എല്ലാം വരുന്നുണ്ട്. അപ്പം ഇവിടെ വേറെ എന്തോ ഒരു കേക്കിന്റെ കാര്യം പറഞ്ഞല്ലോ, വന്നപ്പോൾ ഞങ്ങൾ അവിടെ ഡിസ്പ്ലേ ചെയ്തേക്കുന്നുണ്ട് കുറേ വെറൈറ്റി കേക്ക്. ഞാൻ പിന്നെ പൊതുവെ കുറച്ച് ചലഞ്ച് ഇദ്ദേഹത്തിന് മുന്നേ വെച്ച് തന്നെ ചെയ്യാം. രാജേഷിന്റെ മുന്നേ വെച്ച് തന്നെ ചെയ്തോ. ഇപ്പോഴോ ഇപ്പൊ തന്നെ ചെയ്തോക്കാം. പണിഷ്മെന്റ് ഇത് കഴിഞ്ഞിട്ട് പറയാം. എന്നാൽ കേക്കിനെ കുറിച്ച് ആൾക്ക് പറയാൻ പറ്റുള്ളൂ. നമുക്കിത് സൗഹാർദ്ദത്തിലാവും ചെയ്യാം. നമുക്ക് ഈ ടാസ്ക് മാത്രം ആണോ? ശരി, അപ്പം ടേസ്റ്റ് ചെയ്ത് സംഭവം നല്ല ഇതാണ്. കാഴ്ചക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇപ്പം മാങ്ങ കിട്ടാത്തൊരു സീസൺ ആണെന്നാണ് എൻ്റെ അറിവ്. അല്ല, മാങ്ങ വന്നു തുടങ്ങിയല്ലേ? ഞങ്ങൾ മാങ്ങ ഇല്ല, ഞങ്ങൾ ശരിക്കും ഇവിടെ ഞങ്ങൾ സ്പ്രിംഗ് എടുക്കും, ലുലുന്ന് എടുക്കും. കാരണം മെനുവിലുള്ള എല്ലാ ഐറ്റവും നമ്മൾ കൊടുക്കണമെന്നാണ് നമ്മുടെ ഒരു തീരുമാനം. കാരണം നമുക്ക് കൊടുക്കണം. എക്സ്പെൻസീവ് ആണ്, എന്നാലും നമ്മൾ കിട്ടുന്ന സാധനങ്ങൾ മാക്സിമം ഞങ്ങൾ എടുക്കും. സീസൺ അല്ലെങ്കിലും നമുക്ക് ബാംഗ്ലൂരിൽ നിന്ന് സാധനം വരുന്നുണ്ട്, ബാംഗ്ലൂരിൽ നിന്നൊക്കെ വരുന്നുണ്ട്. അപ്പം എക്സ്പെൻസീവ് ആണ്, എന്നാലും ഇതിനകത്ത് മാങ്ങ ഇല്ലാതെ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. പണ്ട് പോലെ ഞങ്ങളുടെ ആ ഒരു സാലാഡിൽ മാങ്ങ ഉള്ളതാണ്. അപ്പൊ ആ മാങ്ങ കഴിച്ചാൽ നമുക്ക് തുടങ്ങാം. കാണുമ്പോൾ തന്നെ മാങ്ങയായതുകൊണ്ട് പിന്നെ ടേസ്റ്റിനെ കുറിച്ച് പറയണ്ടല്ലോ. അത് മാത്രമല്ല, വേറൊരു പ്രത്യേകതരം ഇതാണ് ചില്ലി പൗഡർ ആണ് അല്ലേ? പെപ്രിക്ക പൗഡർ ആണ്. മാംഗോയില് ചിക്കൻ ആണല്ലേ? ഇത് ചിക്കനും ഞങ്ങൾ 2 വർഷമുണ്ട്, ചിക്കനും ഉണ്ട് വെജും ഉണ്ട്. അപ്പോൾ അതെ മിക്സ് ചെയ്തിട്ടാണ് കഴിക്കുന്നത്. നല്ല ഡ്രസ്സിങ്. അതെ, അപ്പോൾ ഇത് ശരിക്കും മിക്സ് ചെയ്തിട്ടാണ് കഴിക്കേണ്ടത്. അപ്പം നമുക്ക് ചലഞ്ചായിട്ട് സമയമെടുത്ത് കഴിക്കാം. എന്തായാലും ഇത് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് ഏറ്റവും ഇഷ്ടമായി എന്താണെന്നറിയോ? ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ടിങ് ആയിട്ട് തന്ന മൊജിറ്റോ ആയിരുന്നു. ഞാനത് കുറേ പ്രാവശ്യം പറഞ്ഞപ്പോൾ ഇവരായിരിക്കും മൊജിറ്റോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി മൊജിറ്റോ. ആൾക്ക് തണുത്ത ഫുഡ് കഴിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ആൾക്കത് അധികം കഴിച്ചില്ല. പക്ഷെ ഞാൻ കഴിച്ചു, എനിക്കത് ഭയങ്കര ഇഷ്ടമായിട്ടോ മൊജിറ്റോ. പിന്നെ ബാർബിക്യൂ വിങ്സ് ആളും അത് ഭയങ്കര ഇഷ്ടമായി. മെനു ലിമിറ്റഡ് ആണ്, ഒത്തിരി മെനു ഞങ്ങൾ ഇല്ല, ലിമിറ്റഡ് മെനു ആണ്. എല്ലാത്തിലും ഞങ്ങൾ 1-2 ഐറ്റംസേ ഉള്ളൂ. ചിക്കനിൽ തന്നെ 2 ഐറ്റം ഇട്ടിട്ടുള്ളൂ. ഒരുപാട് ഐറ്റംസ് നമ്മൾ ഇട്ടു. കോണ്ടിനെന്റൽ റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ എന്തായാലും താങ്ക് യു സോ മച്ച്. നല്ല ഫുഡ് കഴിക്കാനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി. അതെന്താ അത് പറഞ്ഞില്ല ഇവിടെ? സ്വീഡിഷ് റെസിപ്പിയാണ്. നമ്മുടെ കേക്ക് എല്ലാം സ്വീഡിഷ് ആണ്. കാരണം ഞാൻ ഇപ്പം 2017 മുതൽ 2 സ്വീഡിഷ് ആണ്. ഈ 2 പാർട്ട്നേഴ്സ് ഉണ്ട്. രണ്ടുപേരും സ്വീഡൻ നാഷണാലിറ്റിയാണ്, സ്വീഡിഷാരാണ്. ലിയോ എന്ന് ആൻഡേഴ്സ് എന്ന് പറഞ്ഞ 2 നിങ്ങൾ എപ്പോഴെങ്കിലും ഇത് കാണുമല്ലോ. മലയാളം അറിയുള്ളൂ, സ്വീഡിഷ് അറിഞ്ഞൂടാ. രണ്ട് സീരിയൽ ആക്ട് ചെയ്തിട്ടുണ്ട്. ഏത് സീരിയലില്? എനിക്കറിയത്തില്ല. താല്പര്യമുള്ള ആൾക്കാരാണോ? ലിയോയ്ക്ക് താല്പര്യമുണ്ട്. അല്ല, മലയാളത്തിലല്ലോ വർക്ക് ചെയ്തത്. മലയാളം സീരിയൽ ആള് വർക്ക് ചെയ്തിട്ടുണ്ടോ? 2 സീരിയൽ. അയ്യോ, അങ്ങനെ ആവശ്യം വരുന്ന സമയത്ത് പിന്നെ ഒരു ഷോർട്ട് ഫിലിമിൽ നായകനായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ആണോ? അയ്യോ, മലയാള സീരിയലിൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ലിയോ എല്ലാ ദിവസവും വരും ഇവിടെ. മിക്കവാറും ഇന്ന് രാവിലെ ഉണ്ടായിരുന്നു, വന്നിട്ട് ഉച്ചയ്ക്ക് പോയി. ആണോ? അതിൽ ആൻഡേഴ്സ് എന്ന് പറഞ്ഞ കക്ഷിയാണ് കേക്കിന്റെ കംപ്ലീറ്റ് ബേക്കിംഗ് എല്ലാം ചെയ്യുന്നത്. പുള്ളിക്കാരനാണ് കേക്കിന്റെ ബേക്കിങ്ങിന്റെ റെസിപ്പി എല്ലാം, പുള്ളിയുടെ ഒരു സീക്രട്ട് റെസിപ്പിയാണ്. ഓക്കെ, കേക്ക് നമുക്ക് എന്തായാലും ട്രൈ ചെയ്യണം. ഇനി നമുക്കിനി എപ്പോഴെങ്കിലും, ഈ റീസെൻ്റ് ആയിട്ട് പറ്റുമെന്ന് അറിയില്ല, പക്ഷെ എപ്പോഴെങ്കിലും നമ്മൾ ഒരു പ്രാവശ്യം കൂടി വരും അല്ലേ? വരുമ്പോൾ നമുക്ക് വൈഫിനെയും മകനെയും 2 പാർട്ട്നേഴ്സിനെയും നമുക്ക് പരിചയപ്പെടണം. അപ്പം നമുക്കിനി അവരെ കൂടി പരിചയപ്പെടാൻ പറ്റട്ടെ അല്ലേ? മറ്റൊരു അവസരത്തിൽ നമുക്കും വരാൻ പറ്റുന്ന ഒരു ടൈം കിട്ടണമല്ലോ. മറ്റൊരു അവസരത്തിൽ നമുക്ക് അവരെ കൂടെ പരിചയപ്പെടാം. പരിചയപ്പെടാൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷം. ഒരുപാട് ഇനി ഒരുപാട് ബ്രാഞ്ചുകൾ വരട്ടെ, നമുക്ക് വരാൻ പറ്റട്ടെ. വേറെ ഒരുപാട് രാജ്യക്കാർ കോളത്ത് വരുന്നുണ്ട്. അവരൊക്കെ പാർട്ട്ണർഷിപ്പോട് കൂടി ലോകമെമ്പാട് പടർന്ന് പന്തലിക്കട്ടെ എന്നാണ്. അവിടെയൊക്കെ എനിക്ക് ഇനാഗുറേറ്റ് ചെയ്യാൻ പറ്റട്ടെ. നമ്മള് അന്വേഷണം പറയണം. അതെ, ഓക്കെ ഏട്ടാ, താങ്ക് യു സോ മച്ച്. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഓണർ ഉണ്ടായിരുന്നുകൊണ്ട് നമുക്ക് മത്സരം കട്ടിപ്പിക്കാൻ പറ്റിയില്ല. ഇന്ന് നമ്മൾ കടിപ്പിക്കും. ഇതിന്റെ ഇടയിൽ ഞാൻ 3 കഷ്ണവും 2 കഷ്ണം മാംഗോയും കൂടി കഴിച്ചു. അതിന്റെ ഗ്യാപ്പില് നമ്മൾ മത്സരമൊന്നുമില്ല, നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് കിട്ടി നമ്മൾ കഴിക്കും. അപ്പോൾ നമ്മൾ തുടങ്ങാം. നമുക്ക് റെഡി 1 2 3 ചലഞ്ച് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാം. റെഡി 1 2 3 സ്റ്റാർട്ട്.
നേരത്തെ ഇതിൽ ഞാനാണല്ലോ വിൻ ചെയ്തത്. ഏതില്? എന്നിട്ടാ ബാർബിക്യൂല് പിന്നെ ആരാ? ഓ 4 ഫ്രഞ്ച് ഫ്രൈസ് നീ വിജയിച്ച്. ആ എന്തായാലും പണിഷ്മെന്റ് കിട്ടിയല്ലോ, അത് മതി. അപ്പൊ ഇപ്രാവശ്യം ഞാൻ വിട്ടുകൊടുത്തു, പോട്ടെ കൊച്ചു പയ്യൻ. പ്രാവശ്യം എനിക്ക് പണിഷ്മെന്റ് എന്തായിരുന്നു, ഒരാഴ്ച വീട്ടിലെ എല്ലാ പണിയും ഞാൻ എടുക്കണമെന്ന് അല്ലേ? അപ്പൊ ഇതിൽ ഞാനല്ലേ ജയിച്ചത്? ആണോ? അല്ലേ, ഇതിൽ ഞാനല്ലേ ജയിച്ചത്? അപ്പൊ നിനക്കല്ലേ പണിഷ്മെന്റ്? നേരത്തെ എനിക്ക് തന്നില്ലേ ഒരാഴ്ചത്തെ എല്ലാ പണിയും? അപ്പൊ അടുത്ത ഒരാഴ്ചത്തെ മുഴുവൻ പണിയും, ഒരാഴ്ചത്തെ അല്ല 2 ആഴ്ചത്തെ മുഴുവൻ പണിയും വീട്ടിൽ നീ തന്നെ ചെയ്യണം. സമാധാനമായല്ലോ? ഓക്കെ. ഗിഫ്റ്റ് എന്തിട്ടാ വേണ്ടേ? ഗിഫ്റ്റ് 1000 രൂപ വെച്ചാ തരുമോ? 1000 രൂപ ഉണ്ടാ? വേറെ കുറച്ചുകൂടെ കുറയിട്ട് 500, കുറച്ചുകൂടെ കുറയിട്ട് 100 രൂപയെങ്കിലും. എന്തേട്ടാ 100 രൂപക്കാ? നീ കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല്, മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുക്കണം. എന്റെ നേരത്തെ 50 രൂപ നീ മേടിച്ചാ ഒരു മയമില്ലാതെ 50 രൂപ നീ മേടിച്ചാ. 50 രൂപ പലിശ 100 രൂപ? 50 രൂപ പലിശ ഇരട്ടി മേടിക്കും. ഇങ്ങോട്ട് താ, ഞാൻ കഷ്ടപ്പെട്ട് തിന്നുണ്ടാക്കി പൈസയാണ് 100 രൂപ. ഞാൻ പ്രാർത്ഥിച്ചു പോലുമില്ല. ഡെയിലി ഇതുപോലത്തെ ചലഞ്ച് ആയിട്ട് വാ, പ്രാർത്ഥിച്ചിട്ട് താ. പ്രാർത്ഥന വേണ്ട, പ്രാർത്ഥിച്ചു. 100 പൊടി പ്രാർത്ഥന വേണ്ട. എന്റെ പോകത്തിരുന്നു. അപ്പൊ ശരി, ഇതില് ആൽബി ചേട്ടനാണ് വിൻ ചെയ്തത്. അപ്പൊ നെക്സ്റ്റ് എടുക്കാം അല്ലേ? നെക്സ്റ്റ് ഞാൻ പോരിക്കും മോനെ, നല്ല കീട്ടിലൊരു പണിഷ്മെന്റ് ഞാൻ നിങ്ങൾക്ക് അല്ല. ഗ്രിൽഡ് പ്രോൺസ്, ബട്ടർ ഗാർലിക് ഗ്രിൽഡ് പ്രോൺസ്. പൊന്നു, നീ ഇത് കഴിക്കണ്ട. എന്താന്നറിയോ, ഇത് നീ കഴിച്ചാ ഇതാവൂല കേട്ടാ. നിങ്ങൾ ആരും കൊതി വെക്കല്ലേ. ജിഞ്ചർ ഗാർലിക് പ്രോൺസ്. തോറ്റ വേറെ ഒന്നും ഉണ്ടല്ല, ഒരുപാട് ഫുഡ് കഴിച്ചുകൊണ്ടാണ്. നല്ല രുചിയാണ്, കഴിക്കാൻ തോന്നുന്നുണ്ട്. പാഴ്സലായി കൊണ്ടുപോയി ഞാൻ അത് മുഴുവൻ കഴിക്കും. ഞാൻ സമ്മതിച്ചിട്ടില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനത് അതിന് പണിഷ്മെന്റ് പറയട്ടെ. ആരാണ് തോക്കണത് അവര് ഓപ്പോസിറ്റ് നാളെ എടുത്ത് പൊക്കണം. അത് ഈ ഭക്ഷണമൊക്കെ ദഹിച്ചു കഴിഞ്ഞാൽ മാത്രം എടുത്ത് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇവിടെ കറികളും എനിക്ക് അതിനാണ് എന്നെ എടുത്ത് പൊക്കണം. പിന്നെ ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ 100 രൂപ. 100 രൂപ അത് കുഴപ്പമില്ല. എന്റെ 100 രൂപ അങ്ങോട്ട് വാങ്ങിച്ചില്ലേ, 100 കൂടെ കാട്ട്. ഇഷ്ടംപോലെ കാശുണ്ട് കേട്ടോ. ഈ പൈസ ഒറ്റയ്ക്ക് വന്ന് ഫുഡ് കഴിച്ചാൽ അപ്പൊ 150. 1 2 3 കള്ളത്തിനോട് നേരെ ചൊവ്വ എടുത്തില്ല. മസിൽ വെട്ടി കയറി 100 കിലോ ഇനി നിനക്ക് തീറ്റ മത്സരത്തിൽ പങ്കെടുക്കണം. അപ്പോൾ അതാ നമ്മുടെ മത്സരത്തിന്റെ അവസാന ഘട്ടങ്ങളിലേക്ക് നമ്മൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. ആൽബി ചേട്ടൻ എന്നെ എടുത്ത് പൊക്കി നാവും കുടലും എല്ലാം വെളിയിൽ വന്നിട്ടിരിക്കുകയാണ്. എന്തായാലും ഇനി അടുത്തതും കൂടെ ഞാൻ വിൻ ചെയ്യുവാണെങ്കിൽ ആൽബി ചേട്ടൻ ഇന്ന് പദം വരുത്തും. അപ്പൊ ഫുഡ് കൊണ്ടുപോകും. ഇത് ഞാൻ ജയിക്കുമല്ലോ നോക്കുമ്പോ എന്റെ പൊന്നോ. അപ്പൊ ഈ സ്ഥാപനത്തിന്റെ 2 സ്വീഡിഷ് മുതലാളിമാരുടെ പ്രത്യേകതരം ഡിഷാണ്. കാരണം നമ്മൾ നേരത്തെ ഇവിടുത്തെ ഓണർ പറഞ്ഞത് 2 സ്വീഡിഷ് ഓണേഴ്സ് കൂടി ഉണ്ടെന്ന്, പാർട്ട്നേഴ്സ് ഉണ്ടെന്ന്. അവരുടെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഐറ്റമാണിത്. ഇത് ഒന്ന് വന്നിട്ട് ചോക്ലേറ്റ് ആണ്, ചോക്ലേറ്റ് കേക്കും, ഒരെണ്ണം ആൽമണ്ട് ടോസ്ക ആൽമണ്ട് ടോസ്കയാണ്. അപ്പോൾ അത് അവർ ഭയങ്കരമായിട്ട് ഇത് കഴിക്കുന്നതിന് മുമ്പ് നിന്നെ വിജയത്തെ ഞാൻ പ്രഖ്യാപിച്ചോട്ടെ. പൊതുവെ ഞാൻ ഈ കേക്ക് ഇങ്ങനെ മധുരമുള്ള സംഭവങ്ങളൊന്നും ഇങ്ങനെ കഴിക്കാറില്ല. പക്ഷെ എൻ്റെ പൊന്നടാവേ രക്ഷയില്ല. അപ്പം ഞാനിത് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇങ്ങനെ ചോക്ലേറ്റ് ഇങ്ങനെ മുറിച്ചെടുത്ത് ഇങ്ങനെ എടുത്ത് കൊതി വരുന്നു. വാവ്, നല്ല
ഡാർക്ക് ചോക്ലേറ്റ്, ലൈറ്റ് സ്വീറ്റ്, ഒരു രക്ഷയില്ല. ഞാനും നല്ല പ്യൂറായിട്ടുള്ള ഡാർക്ക് ചോക്ലേറ്റ് അങ്ങനെ പീസാക്കിയിട്ട് നമുക്ക് കൊണ്ടുതന്ന ഇത് കുറച്ച് എന്താ പറയുക, ഹാർഡല്ല, എന്താ വേഗം നീ എന്നെ പറഞ്ഞോ, കാരണം എൻ്റെ ഇത് ഭയങ്കര സോഫ്റ്റ് പുസുപ്പാക്കി. ഒരു രക്ഷയില്ല കേട്ടാ. നീ വേഗം കഴിയും, അത് മുഴുവൻ കഴിക്കോ? യെസ് ഓഫ് കോഴ്സ്. നിനക്ക് ചോക്ലേറ്റ് കഴിച്ചൂടാ അധികം. എനിക്ക് വന്നൊരു വിഷയമല്ല, ഒരു ദിവസമൊക്കെ കഴിക്കാം. ആൽമണ്ട് ടോസ്കോ അല്ലേ? ടോസ്ക തത്തി വിത്ത. കട്ട് ചെയ്ത് ഇറങ്ങി കള കേട്ടാ ഫോണൊക്കെ. കാരണം സ്വീറ്റ് ഇങ്ങനത്തെ ഫുഡൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഉറപ്പായിട്ടും വന്നിട്ട് നിങ്ങൾ കഴിക്കണം. മതി, ഞാൻ തോറ്റോ? അയ്യോ സ്ട്രോബെറി അതെങ്കിലും എനിക്ക് താ. ഓ ഒരു രക്ഷയില്ല, സൂപ്പറായിട്ട്. പനിഷ്മെന്റ് ഒന്നും വേണ്ട, എന്നെ കുറിച്ച് കുറച്ച് പുകഴ്ത്തി പറയും. പുകഴ്ത്തി പറയാന്ന് പറഞ്ഞാൽ ഉള്ളതിലും കൂട്ടി പറയണം. അപ്സരയ്ക്ക് ഒരുപാട് സൗന്ദര്യമുണ്ട്. പുകഴ്ത്തണ്ടല്ലോ, ഉണ്ടല്ലോ. അപ്സരയ്ക്ക് ഒരുപാട് പ്രായമുണ്ട്. അത് കീഴ്ത്തലാണ്. പ്രായമുണ്ടെന്ന് പറഞ്ഞാൽ അതുണ്ടല്ലോ. അത് ചേട്ടാ എനിക്ക് വേണ്ട, പനിഷ്മെന്റ് മാറ്റില്ല. വേറെ പനിഷ്മെന്റ് ഞാൻ തരാം. ഏത്തോട് 10 പ്രാവശ്യം ഏത്തോട് ഇരിക്കെ. അല്ലെങ്കിൽ അങ്ങനെയല്ല, അവിടെ ഇരുന്നിട്ട് സ്കൂളിൽ പോലും ഇടാറുണ്ട്. പിന്നെ ഇത്രയും ഫുഡും കഴിച്ച് വയറ് മറ്റേ ക്രിസ്മസ് പപ്പയായിട്ട് പപ്പനീര് പോലെ വയറുമായിട്ട് ഇനി ഞാൻ താഴെ കൂടി ഇടണം നിനക്ക്. അപ്പൊ പിന്നെ അതിനെ പറ്റി പുകഴ്ത്തി പറയാം. അപ്സര പൊന്നാണ്, സുന്ദരിയാണ്, സുശീലയാണ്, സൽസ്വഭാവിയാണ്, നല്ല കുട്ടിയാണ്. അപ്സരയെ പോലെ കുക്ക് ചെയ്യാൻ അറിയാൻ ഇവിടുത്തെ ഷെഫിന് പോലും അറിയില്ല. അപ്സരയൊക്കെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കിയ ലോകത്തിലെ ഏറ്റവും ഇന്ത്യ വികസിക്കും. നേരെ പറയണം, അങ്ങനെ പദ്യം ചൊല്ലണ പോലെയല്ല, നേരെ. അപ്സരേനെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആക്കിയാൽ ഇന്ത്യയിൽ $1 $1 കിട്ടുന്ന അവസ്ഥയെത്തും. പെട്രോളിന് $1 കുറയ്ക്കും. അത്രയും ദീർഘദർശിയായിട്ടുള്ള ഒരു രാഷ്ട്രതന്ത്രജ്ഞയായി മാറാനുള്ള എല്ലാവിധ തന്ത്രജ്ഞതയും അപ്സരയുടെ കയ്യിലുണ്ട്. പിന്നെ വേറെ കാര്യം പറയേണ്ടത്, പീറ്ററപ്പായി ഏട്ടാ, നിങ്ങൾ മരിച്ചു പോയത് നന്നായി. ഇല്ലെങ്കിൽ തൃശ്ശൂർക്കാർക്ക് കടുത്തൊരു വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് അപ്സര വന്നേനെ. മതി പണിഷ്മെന്റ് ഇത്. ഇനി ഗിഫ്റ്റ് താട്ടെ. അവളെ മുഴുവൻ എടുത്തു. നീ എംപിരിക്കണം ഇത്ര ജാട. ഭയങ്കര ഇൻഷർട്ടൊക്കെ ചെയ്ത് ഓരോ ഷൂ ഒക്കെ ഇട്ട് വന്നിരിക്കണം 50 രൂപ കൊണ്ട്. അതെ ശരി, 50 രൂപയ്ക്ക് 50 രൂപ. അപ്പൊ എന്താ ഇവിടെ സംഭവിച്ചെന്നറിയാം. നമ്മൾ ഇത് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ മുമ്പ് എനിക്ക് 1-2 കാര്യങ്ങൾ വളരെ പ്രത്യേകം പറയാനുണ്ട്. കയ്യിലുള്ള പൈസ മുഴുവൻ ഇവള് മേടിച്ചു വെച്ചു. ഇനി എന്റെ കയ്യിലുള്ളത് കിഡ്നി മാത്രമേ ഉള്ളൂ. അത് തൽക്കാലം നീ പോയിട്ട് നീ ഇതിൽ കൂടെ പോണം, ഫ്രണ്ട് വാതിൽ കൂടെ. ഞാൻ ഇതിൽ കൂടെ മതിൽ ചാടി പോകണം. അയ്യോ ആൽബിച്ചേട്ടൻ മുങ്ങിയെന്ന് തോന്നുന്നു. തൽക്കാലം ഞാൻ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുവാണേ. അതിനെങ്ങനെയെങ്കിലും പറഞ്ഞ് സോപ്പിട്ടിട്ട് ചുരിദാറൊക്കെ ക്യാൻസൽ ചെയ്യിപ്പിച്ചിട്ട് ഇവിടെ ബില്ല് പേ ചെയ്യിപ്പിക്കട്ടെ. അതിൽ നല്ല സൂപ്പർ ഫുഡ് ഞാൻ കഴിച്ച്. എൻ്റെ ഉദ്ദേശം ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ ഒന്ന് വരിക, അടിച്ചു പൊളിക്കുക, ആൽബിച്ചേട്ടൻ്റെ കുറച്ച് നേരം നല്ല ഫണ്ണായിട്ടിരിക്കുക, നല്ല ഫുഡുകൾ ടേസ്റ്റ് ചെയ്യുക എന്നുള്ളത്. ആ കാര്യം എന്തായാലും ഓക്കെ ആയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ എപ്പിസോഡ് തൽക്കാലം ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ എപ്പിസോഡ് കണ്ടവർക്കും കമൻറ്റ് പറയുന്നവർക്കൊക്കെ ഞാൻ ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. സോ നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. അപ്പം നമ്മൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. തൽക്കാലത്തേക്ക്